ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നീ ഈ കിടുതാപ്പം കുത്തിപ്പിടിച്ച് നാട്ടുകാരുടെ അണ്ണാക്കലോട്ട് കയറ്റി വെക്കുമ്പോൾ നിങ്ങൾ പിന്നെ ഈ കിടുതാപ്പം താങ്ങി പിടിച്ച് കിടക്കുന്ന പുണ്യം കിട്ടാനാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടുന്ന തീർത്ഥം വായും കുടിച്ച് മിണ്ടായിരിക്കണം, അല്ലാതെ അതെടുത്ത് നാട്ടുകാരുടെ നെഞ്ചത്തോട് തളിക്കാൻ നിൽക്കരുത്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ എന്നും ചെയ്യുന്ന ടൈപ്പ് ഒരു വീഡിയോ അല്ല ഇന്ന് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചെയ്യുന്ന കുറെ പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമല്ല, ഇതൊരു ജെന്യൂൻ കേസാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നിയതുകൊണ്ടും കൂടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം വേറെ ഒന്നുമില്ല, കാര്യം നമ്മുടെ സഞ്ജു ടെക്കിയുടെ സഫാരിയുടെ ഇഷ്യൂ ആണ്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും കാര്യം അറിയാത്തവരാണ്. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ അത് എന്താ സംഭവം എന്നുള്ളതിന്റെ ഒരു ചെറിയ ക്ലിപ്പ് കാണിച്ചു തരാം. ഇപ്പൊ വണ്ടിയാണെങ്കിൽ ഫുൾ ആക്സിലറേഷൻ കൊടുത്തിരിക്കുക. സ്പീഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, 40 ആക്സിലറേഷൻ ഞാൻ അങ്ങ് ചവിട്ടി വെച്ചിരിക്കുന്നേ. കണ്ടാ എന്തോ സിമ്പിൾ ഒക്കെ അവിടെ എഴുതി കാണിക്കുന്നുണ്ട്, എന്താണെന്നൊരു പിടുത്തം ഇല്ല. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട പ്രശ്നമൊക്കെ 10 ലക്ഷം രൂപയും കൊടുത്തൊരു വണ്ടി വാങ്ങിച്ചിട്ട് 2 മാസം ആവുന്നതിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങളാണ്. പുതിയ വണ്ടിയാണ്, 28 ലക്ഷം രൂപ ഞാൻ മുടക്കിയെടുത്ത വണ്ടിയാണ്. 1 മാസം കഴിഞ്ഞാൽ 1.5 മാസമേ വണ്ടി ആയിട്ടുള്ളൂ. ഇത് മാത്രമല്ല, ഇതിന് ശേഷം പിന്നെ കംപ്ലൈന്റ്സ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ അതെല്ലാം ഒന്നും എടുത്ത് കാണിക്കുന്നില്ല, സഞ്ജു അതെല്ലാം വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സഞ്ജുവിന്റെ വീഡിയോ തന്നെ പോയി കാണുക. അത് മുഴുവൻ ഞാൻ ഇതിനകത്ത് എടുത്തിരുന്നില്ല. ഇതൊന്നുമല്ല ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഷോറൂമിലേക്ക് ഒരു മഹത് വ്യക്തി എന്നായിരുന്നു. അപ്പൊ ആ മഹത് വ്യക്തിയുടെ ആ വീഡിയോ ആണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചത്. NCS എന്ന് പറഞ്ഞ കാറിന്റെ ഷോറൂമാണ്. എന്ത് കാറാണ്? പക്ഷെ എന്റെ പൊന്നു നിഷ്കളങ്കത ഉണ്ടോ? ചേട്ടൻ ഒന്നും അറിയാൻ പാടില്ല എന്നേ. ചേട്ടൻ ചായക്കടയാന്ന് വിചാരിച്ചോണ്ട് അന്ന് തോന്നുന്നു NCS ഷോറൂമിലോട്ട് കയറി ചെന്ന്. NCS എന്ന് പറഞ്ഞ കാറിന്റെ ഷോറൂമാണ്. എന്ത് കാറാണ് ഇവിടെ? ഫ്രണ്ടി വെണ്ടക്കാ മുഴുപ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് ടാറ്റാന്ന്. അത് പുള്ളിക്കാരൻ കണ്ടില്ല, എന്നിട്ട് അകത്ത് കയറിയിട്ട് ചോദിക്കും ഇത് എന്നെ മോനെ സ്ഥലം, ബാർബർ ഷോപ്പ് ആണോ എന്നൊക്കെ. എന്തോ നളിയായത്? NCS എന്ത് കാറാണ് ഇവിടെ? ഇവിടെ ഒരു തൊട്ടില് കെട്ടി ഇരിപ്പുണ്ട്, കേറി അങ്ങോട്ട് ഇരിക്കുവാണ്. ഞങ്ങളോ നാട്ട എങ്ങനെ വേണോ? ഈ മീശി വെച്ച് കരയിലട കഴുത വെള്ളം വീണ് വീണ് ഇനി അത് വളരും. ഒരു കിടുതാപ്പും പിടിച്ച് വേറൊരു പയ്യനുണ്ട്, അവന്റെ പേര് അറിയില്ല. പയ്യന്റെ പേരറിയോ? സഞ്ജു ടെക്നീഷ്യൻസ്. ഒരാളെ പറ്റി പറയുമ്പോ അറ്റ്ലീസ്റ്റ് അയാളുടെ പേരിലൊന്ന് കറക്റ്റ് ആയിട്ട് നോക്കണം. ഞാൻ കറക്റ്റ് ആയിട്ട് പേര് നോക്കിയിട്ടുണ്ട്, സൂരജ് പാലക്കാരൻ. പേര് മാത്രമല്ല കൂടത്തി ഊരും ഉണ്ട്. സഞ്ജു ടെക്നീഷ്യൻസ് ടെക് എന്ന് പറയുന്ന ഒരു പയ്യൻ. പറയുന്ന ആളുടെ പേരറിയത്തില്ല, പറയുന്ന ആളെ എന്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് അറിയത്തില്ല, എങ്ങോട്ടാണ് കയറി ചെന്നതെന്ന് അറിയത്തില്ല, വണ്ടീനെ പറ്റിയാണ് ഒരു കിണ്ടി അറിയത്തില്ല. പക്ഷെ ക്യാമറയും തൂക്കി പിടിച്ച് കയറി ചെന്നിട്ടുണ്ട് വീഡിയോ എടുക്കാനായിട്ട്. ഓ, ഇനിയിപ്പൊ പേര് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒറിജിനാലിറ്റി നഷ്ടപ്പെടുമെന്ന് ഓർത്തിട്ടായിരിക്കും ചിലപ്പോ പേര് അറിയത്തില്ലാത്ത പോലെ അഭിനയിച്ചേ. അഭിനയം കൊള്ളായിരുന്നു, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ബലിച്ചിട്ടില്ല. ആൾക്കാർക്ക് കാര്യം മനസ്സിലായി. അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ല, പരിചയപ്പെട്ടവര് പറഞ്ഞതാ. അപ്പൊ പിന്നെ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങള് പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ്, പേര് വേറൊന്നുമല്ല, സൂരജ് പാലക്കാരൻ. അപ്പൊ ഞങ്ങൾ അവിടെ വെച്ച് പരിചയപ്പെടുന്നതും ഇങ്ങനെ തന്നെ, ഞങ്ങൾ പുള്ളിയുടെ നമ്പർ തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പരിചയപ്പെട്ട് പുള്ളി എനിക്ക് നമ്പർ തന്നതാ. ഒരു കിടുതാപ്പും പിടിച്ച് വേറൊരു പയ്യനുണ്ട്, അവന്റെ പേര് അറിയില്ല. പയ്യന്റെ പേര് അറിയോ? സഞ്ജു ടെക്കിയെ അറിയാം. സഞ്ജുവിനെ ഡയറക്റ്റ് നേരിട്ട് കണ്ട് പരിചയപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്. പിടിച്ച് വേറൊരു പയ്യനുണ്ട്, അവന്റെ പേര് അറിയില്ല. പയ്യന്റെ പേര് അറിയോ? ഞങ്ങളോട് പറഞ്ഞ ആളാണ് സഞ്ജു ടെക്നീഷ്യന്. ഫോൺ നമ്പർ വരെ അപ്പൊ കയ്യിലുണ്ട്, പക്ഷെ പേര് അറിയത്തില്ലല്ലേ. ഭയങ്കര കഷ്ടമായി പോയി കേട്ടോ. ഫോണിൽ എന്നാന്ന് പറഞ്ഞാ സേവ് ചെയ്തേക്കുന്നേ? സഞ്ജു മഗ്നീഷ്യൻ എന്നും പറഞ്ഞാണോ സേവ് ചെയ്തേക്കുന്നേ? സഞ്ജു ടെക്നീഷ്യനോ? ആ, ഇത് പറഞ്ഞ കൂടത്തിൽ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞാക്ക. ഈ വീഡിയോന്റെ താഴെ വന്നിട്ട് ഞാൻ നന്മകരോ ആയി എന്നും പറഞ്ഞുകൊണ്ട് വെള്ളം ഒഴിക്കാൻ ആരും തൊട്ടിയും താങ്ങി പിടിച്ചോണ്ട് വരണ്ട. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കിയാണ്. എന്താണ് സംഭവം പറയൂ. സാറിന്റെ വണ്ടിയിലെ അടിഭാഗം ഇടിച്ചിട്ടുണ്ട്. സഞ്ജു സാറിന്റെ? ആ, സഞ്ജു സാറിന്റെ വണ്ടി. അപ്പൊ സാറിന്റെ വണ്ടിയുടെ അടിഭാഗം ഇടിച്ചത് കാരണം വണ്ടിയിലെ ഇന്റർകോളർ ഡോർ സോറി പോയി. അത് കാരണം വണ്ടി ഇതിന് ലൈറ്റ് കത്തി. സാറിന് ഇൻഡിക്കേഷൻ വന്നു. സാർ ആ വീഡിയോ പറയുന്നു. അപ്പൊ ഇവർ ഇതിനകത്ത് പറയുന്നത് എന്താ വെച്ചിട്ടുണ്ട്, സഞ്ജു വണ്ടി കൊണ്ടേ അടി ഇടിപ്പിച്ചിട്ടാണ് ഈ കംപ്ലൈന്റ് വന്നതെന്നുള്ളതാണ്. പക്ഷെ സഞ്ജുവിനോട് ചോദിച്ചപ്പോ സഞ്ജു പറഞ്ഞത് ഇങ്ങനെ. പിന്നെ വേറെ കാര്യം പറഞ്ഞു, ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു ഇത് എവിടെയോ ഹിറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. പക്ഷെ എന്റെ അറിവില് ഈ ഇടയ്ക്ക് എന്തായാലും ഹിറ്റ് ചെയ്തിട്ടില്ല. അടിഭാഗം ഇടിച്ചതാണ്, വാറണ്ടി കവേർഡ് അല്ല. വീണ്ടും സാറിന്റെ അടുത്ത് പറഞ്ഞ പ്രകാരം കോസ്റ്റ് ആവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു ഗുഡ് വിൽ എന്നുള്ള രീതിയിൽ ഫ്രീ ഓഫ് കോസ്റ്റ് വണ്ടിയിലെ സാധനങ്ങളെല്ലാം മാറിക്കൊടുത്ത് വണ്ടി ഷോറൂം കണ്ടീഷൻ ആക്കി സാറിന് നമ്മൾ വണ്ടി ഡെലിവറി ചെയ്യും. അല്ല, ഇനി വണ്ടി ഇടിച്ചു തന്നെ ഇരിക്കട്ടെ, വണ്ടി ഇടിച്ചതിന്റെ പേരിലാണ് ആ കംപ്ലൈന്റ് വന്നു എന്നുള്ളത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പിന്നെ B2B ഉള്ള വണ്ടി നിങ്ങൾ എന്തിനാണ് സ്വന്തം ചെലവിൽ പണിത് കൊടുത്തെ? ഇടിച്ചെന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റാത്തോണ്ടല്ലേ നിങ്ങൾ B2B ക്ലെയിം ചെയ്യാതെ നിങ്ങൾ സ്വന്തം ചെലവിൽ വണ്ടി പണിതേ? അവിടെ തന്നെ നിങ്ങൾ കള്ളത്തരവ് പറയുന്നതെന്ന് മനസ്സിലാവും. അല്ല,
ഈ ഒരു കംപ്ലൈന്റ് മാത്രമല്ല വേറെ കംപ്ലൈന്റ് വണ്ടിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സാർ പോയി കഴിഞ്ഞതിന് ശേഷം സാർ ഇപ്പൊ അവകാശപ്പെടുന്ന സാറിന് സ്റ്റിയറിംഗിന്റെ കംപ്ലൈന്റ്. അപ്പൊ സാർ സ്റ്റിയറിംഗ് ഇവിടെ വന്ന് നമ്മൾ നോക്കി സ്റ്റിയറിംഗിന് വേറെ കംപ്ലൈന്റ് ഒന്നും കണ്ടില്ല. ഇത് ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ആണ്. അപ്പൊ സാർ ചെയ്യുന്നത് സാർ ഫുള്ള് സൈഡിലോട്ട് തിരിച്ചു വെച്ചു. അപ്പൊ ഓക്കെ, അപ്പൊ നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റിയറിംഗിന് യാതൊരു കംപ്ലൈന്റും ഇല്ലായിരുന്നു, നിങ്ങൾ നോക്കിയപ്പോ സ്റ്റിയറിംഗിന് യാതൊരു കംപ്ലൈന്റും കണ്ടിട്ടില്ല എന്ന് തന്നെയല്ലേ നിങ്ങൾ പറയുന്നേ? അതായത് അത് വണ്ടിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, അത് വണ്ടിക്ക് ഉള്ളതാണ്, അതൊരു കംപ്ലൈന്റ് അല്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ? അപ്പൊ നമുക്കൊരു ക്ലിപ്പ് കണ്ടിട്ട് വരാം. വണ്ടിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് അത് മുഴുവൻ മാറിയത്? ആ സൗണ്ട് എന്ന് പറയുന്നത് വണ്ടിയുടെ ക്യാരക്ടറിസ്റ്റിക്സ് ആണെന്നാണല്ലോ നിങ്ങളുടെ ആളിപ്പൊ പറയുന്നത് കേട്ടത്, കാർത്തികേയൻ സാർ. അങ്ങനെ കംപ്ലൈന്റ് എന്നാ സാർ പറയുന്നത്? അങ്ങനെ ഒരിക്കലും വരില്ല. ഓരോ വണ്ടിക്ക് ഓരോ ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. ഇപ്പം സ്റ്റിയറിംഗിന്റെ മൊത്തം യൂണിറ്റ് നമ്മള് റീപ്ലേസ് ചെയ്തു. അപ്പൊ അത് ശരി. അപ്പൊ സാധനം മുഴുവൻ ഒന്ന് മാറി വെച്ചായിരുന്നു. അപ്പൊ അത് കംപ്ലൈന്റ് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ ചെന്നപ്പോ തന്നെ പറയണ്ടായിരുന്നു അത് കംപ്ലൈന്റ് അല്ല, അത് വണ്ടിക്ക് ഉള്ള കാര്യമാണ്. നിങ്ങൾ എന്നാത്തിനാണ് റാക്ക് ഫുള്ള് ചേഞ്ച് ചെയ്തത്? അതോ ഇനി സാധനം ഊരി മാറ്റി വെച്ച് അതിന് സൗണ്ട് കേട്ടപ്പോഴാണോ നിങ്ങൾക്ക് മനസ്സിലായത് ഇതൊരു കംപ്ലൈന്റ് അല്ല, ഇത് വണ്ടിക്ക് ഉള്ളതാണെന്നുള്ളത്? അപ്പൊ അത്രയ്ക്ക് ബോധമില്ലാത്ത ആൾക്കാരെയാണോ നിങ്ങൾ പിടിച്ച് ഷോറൂമിൽ ഇരുത്തിയേക്കുന്നത്? അല്ലെ, എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ഞാൻ ചോദിക്കുക. അപ്പൊ നമുക്ക് ഇനി വിശേഷം അന്വേഷിക്കാൻ പോയ അണ്ണന്റെ നിർവൃതിയാണ് ഞാൻ കുറച്ച് വാക്കുകളൂടെ കേൾക്കാം. ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നീ കിടുതാപ്പം കുത്തിപ്പിടിച്ച് നാട്ടുകാരുടെ അണ്ണാക്കലോട്ട് കയറ്റി വെക്കുമ്പോൾ നിങ്ങൾ പിന്നെ ഈ കിടുതാപ്പം താങ്ങി പിടിച്ച് നടക്കുന്ന പുണ്യം കിട്ടാനാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടുന്ന തീർത്ഥവും വായും കുടിച്ച് മിണ്ടായിരിക്കണം, അല്ലാതെ അതെടുത്ത് നാട്ടുകാരുടെ നെഞ്ചത്തോടെ തളിക്കാൻ നിൽക്കരുത് കേട്ടോ. വളരെ സാധാരണക്കാരായിട്ടുള്ള ഇവരെ പോലെയുള്ള ചെറുപ്പക്കാർ ഒരു ബിസിനസ് സ്ഥാപനം വളർത്തിക്കൊണ്ട് വരുന്നവരുടെ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്ന ചെറുതല്ല. എടേ, താളിക്കുന്ന എനിക്കൊരു പരിധിയില്ലേടേ. താൻ കൈ പിടിച്ചിരിക്കുന്ന കിടുതാപ്പ് എന്തിനാ പിടിച്ചേക്കുന്നതെന്ന് താൻ ഒന്ന് ചിന്തിച്ചു നോക്കി, എന്നിട്ട് ഈ താളം അടിക്കാൻ വാ കേട്ടോ. ഇന്നലെ മുളച്ച പാൽക്കുപ്പി പോലെയുള്ള നിന്നെ പോലെയുള്ളവർക്ക് എന്റെ വിഷമം പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അപ്പൊ ഈ സാധനം ഇങ്ങനെ അണ്ണാക്കി തിരികെ കയറ്റി നടന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പാൽക്കുപ്പികളാണ് എന്നാണല്ലേ അണ്ണൻ പറയുന്നത്? ഇതേപോലെ തന്നെ നിക്കറയിലും ഉള്ളി ഈ കിടുതാപ്പ് അണ്ണാക്കി തിരികെ കയറ്റിക്കൊണ്ട് ഇതേ കമ്പനിയുടെ തെറി പറയുന്ന വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. നാണം എന്ന് പറയുന്നുണ്ടോ? നാണം എന്ന് പറയുന്നുണ്ടോ നാറികളെ? അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്. ലേശം ഉണ്ടോ? ലേശം ഉണ്ടെങ്കിൽ ഈ പണി കാണിക്കത്തില്ല എന്ന് എനിക്കറിയാം. പ്രേക്ഷകരെ, ഒരു വണ്ടി പരിചയപ്പെടുത്തുന്നതിനായിട്ട് വന്നാണ് ടാറ്റ ഹിറ്റാച്ചി എന്ന് പറയുന്ന വണ്ടി. നിങ്ങൾ മുടിഞ്ഞ് കുത്തുവാള എടുത്തു പോകും. ഇപ്പൊ ഈ പുള്ളിയുടെ അതേ അവസ്ഥയിലാണ് സഞ്ജു നിൽക്കുന്നത്. ഹിറ്റാച്ചിക്ക് മുടക്കി ഏകദേശം അതേ കാശ് തന്നെ മുടക്കിയിട്ടാണ് സഞ്ജു കാർ എടുത്തത്. പക്ഷെ ഇവിടെ അത് പറയാൻ പറ്റത്തില്ലല്ലോ. ഷോറൂമുകാരെ നിന്ന് വാങ്ങിച്ച പൈസക്കുള്ള കൂറ് കാണിക്കണ്ടേ? ഏത് വണ്ടി ഇങ്ങനെ കിടക്കാത്ത അവർക്ക് യാതൊരു താല്പര്യമില്ല എന്നോട്. നാണം എന്ന് പറയുന്നുണ്ടോ? നാണം എന്ന് പറയുന്നുണ്ടോ നാറികളെ? ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹിറ്റാച്ചിയുടെ ഈ വീഡിയോ കണ്ടപ്പോ ഞാൻ ശരിക്കും വിചാരിച്ചാണ് അയാൾക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ഉണ്ടാവണേ എന്ന്. എന്തും ഈ പറയുന്ന വീട്ടിലുള്ളവരെ ഇവരെ കാണിച്ച് വിഷ്വൽ കാണിച്ചിട്ട് നീ അതുകൊണ്ട് അരി മേടിക്കുന്ന സാധാരണക്കാർ. പക്ഷെ നിങ്ങളുടെ ഇപ്പത്തെ വീഡിയോ കണ്ടപ്പോ ശരിക്കും എനിക്ക് നിങ്ങളോട് പുച്ഛമാ തോന്നിയത്. കമ്പനിയിലെ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് പട്ടിണിയാവും എന്ന് പറഞ്ഞ അതേ നാവുകൊണ്ടല്ലേ പി എസ് എൻ എല്ലിലെ ഷോറൂംകാർ എന്തോ മണക്കുന്ന ആൾക്കാരെന്നോ അങ്ങനെ അങ്ങനെ എന്തോ പറഞ്ഞില്ലായിരുന്നു? അത് മണക്കുന്നോ സ്മെല്ലടിക്കുന്നു അങ്ങനത്തെ എന്തോ പറഞ്ഞില്ലായിരുന്നോ? ആണെന്ന് പറയുന്നുണ്ടോ നാറികളെ? അത് തന്നെ അങ്ങനെ വിളിച്ചത്. അപ്പൊ ഓർത്തില്ലായിരുന്നു അവരുടെ കഞ്ഞി പാറ്റ വീഴുന്നു അവര് പട്ടിണിയാവുന്നു? അത് മറന്നുപോയായിരുന്നു. ആണെന്ന് പറയുന്നുണ്ടോ? ഒരു മന്ത്ലി 800 വണ്ടി 750 വണ്ടി സർവീസ് സെന്റർ എല്ലാവരും ഹാപ്പിയാണ്. അതെ അതെ, ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ല. പക്ഷെ ചെറിയൊരു കയ്യബദ്ധം പറ്റിയായിരുന്നു അത്. പിന്നെ നമുക്ക് അബദ്ധം പറ്റിയതായിട്ട് കൂട്ടാം അല്ലേ? പിറ്റേന്ന് രാവിലെ ഞാൻ വണ്ടി ഇറക്കം നോക്കിയിട്ട് വണ്ടി ഇറങ്ങുന്നുണ്ട്, ഗിയർ മാറുന്നില്ല, ഫസ്റ്റ് ഗിയർ തന്നെ കിടക്കും. അപ്പൊ ഇതിനകത്തൊരു മോഡുണ്ട്, ഓട്ടോമാറ്റിക് മാനുവൽ മോഡും ആക്കുന്ന മോഡുണ്ട്. അങ്ങനെ മാനുവൽ മോഡ് ഇട്ട് ഞാൻ വണ്ടി ഗിയർ അപ്പാക്കി ഞാൻ ഇവിടെ കൊണ്ടു. ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്കാണ് വീണ്ടും ഈ പറഞ്ഞ ശ്യാമം എന്ന് പറഞ്ഞ ആള് പറയുന്നത് പെട്രോൾ എഞ്ചിന്റെ ഗിയർ ബോക്സാണ്. കാരണം അവരുടെ എന്റെ വണ്ടി ഡീസൽ എഞ്ചിനാണ്. അപ്പൊ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് പെട്രോൾ എഞ്ചിന്റെ ഗിയർ ബോക്സാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ സ്റ്റോക്ക് ഇല്ലായിരുന്നു ഡീസലിന്റെ. അതാണ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞു. കംപ്ലൈന്റ് വെച്ചാൽ ഗിയർ മാറാത്തത്. സാർ അത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇതൊന്നും നിങ്ങൾ നോക്കട്ടെ, നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിൽ ഒന്ന് ഷോറൂമിന്റെ പേര് സെർച്ച് ചെയ്തിട്ടുണ്ട്, അപ്പൊ തന്നെ നിങ്ങൾക്ക് കിട്ടും ഫുള്ള് നെഗറ്റീവ് വീഡിയോസ്. ഒരെണ്ണം പോലും പോസിറ്റീവായിട്ട് പറയുന്നില്ല. ഞാനും കുറെ കാലമായിട്ട് വണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ്. നമ്മുടെ ജോലി എളുപ്പമാക്കാനും നമ്മുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വണ്ടി വാങ്ങിക്കുന്നത്. അപ്പൊ നമ്മൾ മേടിച്ച വണ്ടി നമുക്ക് തന്നെ ഒരു ജോലിയായിട്ട് മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോക്കകത്ത് ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഈ ഒരു വീഡിയോ മാത്രം കണ്ടിട്ട് നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യേണ്ട. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഈ ടൈപ്പിലുള്ള വീഡിയോസ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും. അപ്പൊ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്നും കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.